Allah bossati. Drunk, I'm a nirukali drunk. Now an alkali drunk. I'm a netukali. Adichu poosu malayali. Rajini pola mask. If I'm drunk, baby dance. Simple moves theriyadu. Only nadan moon. Halo guys, എല്ലാവർക്കും അത്തോസ് ഗെയിമിംഗ് സ്വാഗതം. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് റാങ്ക്ഡ് മാച്ചാണ്. നമ്മുടെ അടുത്ത് എനിമീസ് ഇല്ലാന്നോ ഫ്രണ്ട്സ്, നമ്മൾ തേടി പോകണ്ടേ? വളരെ രണ്ടെണ്ണം കിട്ടി ഫ്രണ്ട്സ്. എക്സ്ചേഞ്ച് എടുത്തേക്കാം, ആവശ്യം വന്നാലോ. അടുത്തൊന്നും കണ്ണും പോലും കിട്ടിയിട്ടില്ല ഫ്രണ്ട്സ്. എന്ത് ചെയ്യും? അടുത്തെവിടെയെങ്കിലും ഉണ്ടാകും. മിഷനൊന്നും കാണുന്നില്ല. നിങ്ങൾക്ക് ഏതൊക്കെ കണ്ണിൻ്റെ സ്കിന്നുണ്ട് നിങ്ങൾ പറയാം. കമൻറ്റ് ബോക്സിലേക്ക് അയച്ചേക്കട്ടെ. Guys, 1 minute. എനിമില്ല, നമ്മൾ എന്ത് ചെയ്യും? ഞാൻ ആലോചിക്കുന്നത്. അടുത്തുനിന്ന് അടിക്കണ കണ്ണുമില്ല. കയറി വീടുകളെ തോന്നുന്നുണ്ട്. അടുത്തടിക്കാൻ വേണ്ടി കൂടി കിട്ടി. ലെവൽ മെഡിൽ കിട്ടി. അത്യാവശ്യം നല്ല സാധനം കിട്ടി. നിങ്ങൾ എമ്മേറ്റാണ് ഉപയോഗിക്കണം. എനിക്കോട്ട് ഞാൻ അടുത്തുനിന്ന് അടിക്കാൻ വേണ്ടി അത് കമൻറ്റ് ബോക്സിലേക്ക് അയക്കണം കേട്ടോ. സപ്ലൈ ഇട്ടിട്ട് നമുക്ക് തൊട്ടടുത്തായിട്ട് ന്യൂസൊന്നും ഉണ്ടായില്ല ഫ്രണ്ട്സ്. അവിടെ പോയി ന്യൂസ് ഉണ്ടായില്ലേ? എനിമീസ് അടുത്തുണ്ടായിരുന്നു കാണണം. അതിലായിട്ട് ഒരു വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടി നമുക്ക് ഓടി പോകാം. ഇങ്ങോട്ടേക്ക് പോകാം.
സേഫ് സോൺ അവിടെ ആയിട്ടാണ് ഇനി. സേഫ് സോണിന് എനിമീസ് ഉണ്ടാവാനും ഉണ്ടാവും സാധ്യത. തൊട്ടടുത്തായിട്ട് ഡേഞ്ചറുണ്ട്. സ്ലോയാണ് ഈ വണ്ടി. എന്നാലും നല്ല വണ്ടിയാണ് പക്ഷേ കണ്ടത് ആദ്യത്തെയും ബാക്കി പോയി ഉറച്ചു നോക്കുന്നു. നമുക്ക് ആ പെണ്ണിന് നേരെ അടിച്ചിട്ട് പെണ്ണാണ് ആണാണെന്ന സംശയം. ഷോട്ട് നമുക്കാക്കി ഫിനിഷ് ചെയ്തു. എനിക്ക് തോന്നുന്നു അടുത്തായിട്ട് എനിമി ഉണ്ടായി തോന്നണം അവൻ്റെ അടുത്ത്. എന്തായാലും ഒളിച്ചെന്ന് കളിക്കാനെന്ന് തോന്നുന്നു ഫ്രണ്ട്സ്. ഞാൻ മറ്റു നോക്കാനായിട്ട് ചത്തത്. നമ്മുടെ ഫസ്റ്റ് ആണ് ഇങ്ങനെ ആലോചിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ എനിമി ഉണ്ടെന്ന് തോന്നുന്നു. പിന്നീട് നോക്കാം. തൊട്ടടുത്ത് എനിമി എടുക്കുന്നുണ്ട്. ഇവിടെ ആദ്യം ചത്തതും കിടക്കുന്നുണ്ട്. എനിക്കൊന്ന് അപ്പം അതായാണ് അവിടെ വിളിച്ചിരുന്നത്. അപ്പം ഞാൻ അടിച്ചിട്ടെന്ന് തോന്നുന്നു. ഇതെങ്ങനെയല്ല ഇവിടെ ഏറ്റവും എനിമി പോലും ഉണ്ടായില്ല. അപ്പോൾ ആ പെണ്ണ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നോക്കിക്കണമെന്ന് തോന്നുന്നു ഫ്രണ്ട്സ്. ഇവിടെ ആയിട്ട് ഒരു ചത്തു ശവപ്പെട്ടിയും കിടക്കണുണ്ടായിരുന്നു. അതൊന്നും മറ്റൊരു കില്ലെടുത്ത പെട്ടിയാന്ന് തോന്നുന്നു ഫ്രണ്ട്സ്. എനിക്ക് ഈ അടുത്ത ഇവിടങ്ങളിട്ട് കണ്ടതാണ്. ഡബിളാണ് ഉപയോഗിക്കണത്. എനിക്കവിടെ ചെറുതായിട്ട് നടിച്ച് കവർ എടുത്ത് മുന്നിലേക്ക്. ഡബിളിൻ്റെ കടയിലേക്ക് ഇറങ്ങി നോക്കാം. കടയിലേക്ക് ഇറങ്ങിയിട്ടാണ് പറയാൻ പറ്റൂല. അവന്മാരൊക്കെ സേഫ് സോണിക്ക് അടുത്ത ഇടങ്ങളായിട്ടാണ്. ഫ്രണ്ട്സ് ഇവിടെ എവിടെയെങ്ങാണ്ടായിട്ട് എനിമി ഉണ്ട് പോലെ തോന്നണം. ഏതെങ്കിലും അടുത്ത് എനിമി എവിടെ വെക്കലും നിങ്ങളെ കമൻറ്റ് ബോക്സിൽ പറയുന്നു. ഇതെടുത്ത് കളഞ്ഞിട്ട് നമുക്ക് സൈലൻസർ